Hi friends. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാങ്കിങ് വീഡിയോ ആയിരുന്നു. അതിന് എല്ലാവരും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എല്ലാവർക്കും നന്ദി. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇന്നും ഒരു പ്രാങ്കാണ് ചെയ്യുന്നത്. ഇന്ന് സൈബനെ മാത്രമല്ല റാഷിനെയും കൂടി പ്രാങ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ റാഷിനോട് ഞാൻ ഓൾറെഡി പറഞ്ഞിരിക്കുന്ന താഴത്ത് നമുക്കൊരു വീഡിയോ എടുക്കണം. അപ്പോൾ അതിനെ സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ മുകളിൽ വന്നിട്ട് ഇൻട്രോ എടുക്കുകയാണ്. അപ്പോൾ സൈബാണെന്നുണ്ടെങ്കിൽ ഉള്ളിൽ റെഡി ആവുന്നുണ്ട്. അപ്പം റാഷിനെ ചെയ്തതിന് ശേഷമാണ് സൈബിനെ ചെയ്യാൻ പോകുന്നത്. ഇന്ന് ചെയ്യാൻ പോകുന്ന പ്രാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നീസിങ് പ്രാങ്കാണ്. അതായത് നമ്മൾ തുമ്മിയിട്ട് അവരെ മേത്തേക്കും. ഹിമാലയൻ്റെ ഒരു ഫേസ് വാഷ് എൻ്റെ കയ്യിലുണ്ട്. അതായത് തുമ്മുമ്പോൾ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ആവണമല്ലോ, അതാണ് തേക്കുന്നത്. പാർക്കായാലും തുമ്മിയിട്ട് തേക്കുന്നതൊന്നും ഇഷ്ടപ്പെടില്ല, ഒരു അയ്യെന്നുള്ള ഒരു ഇതാണ്. അപ്പോൾ അതിലെന്താണ് അവരുടെ റിയാക്ഷൻ എന്ന് നമുക്ക് കാണാം. ആദ്യം പ്രാങ്കാന്ന് പറയില്ല, അപ്പോൾ എനിക്ക് കിട്ടാനുള്ള കിട്ടിയിട്ടായിരിക്കും ചിലപ്പോൾ പറയാം. എന്തായാലും നമുക്കത് എന്താവും എന്തൊക്കെ ആവും എന്നൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. സോ ഇന്നത്തെ എപ്പിസോഡ് അതാണ്. അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ ടൈം ആയതിനെ കൊണ്ടാണ് നമ്മൾ ഈ പ്രാങ്ക് ചലഞ്ച് ഇങ്ങനത്തെ കാര്യങ്ങൾ ചലഞ്ചൊക്കെ അല്ലാതെ നമ്മൾ ഇടയിലൊക്കെ ചെയ്യാറുണ്ട്. എന്നാലും ഇപ്പോൾ എൻ്റർടൈനിങ് ആയിട്ട് ചെയ്യുന്നത്. നമ്മൾ ട്രാവലിംഗ് ഒന്നും ചെയ്യാൻ പറ്റില്ല, വീട്ടിൽ തന്നെ ഇരിക്കാൻ പറ്റുള്ളൂ. സ്റ്റേ സേഫ്, സ്റ്റേ ഹെൽത്തി. കൊറോണ ആയതുകൊണ്ട് നമുക്ക് എവിടേക്കും ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങളെ മാക്സിമം എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ നമ്മൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. പിന്നെ ഇവിടെ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് എടുക്കുന്നത്, സ്റ്റുഡിയോ സെറ്റപ്പ് എന്നല്ല. സോ എന്തായാലും അവനെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് വിളിക്കാം. ഓക്കെ, ഞാൻ ആക്ച്വലി ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്. ഈ സൈഡിലും വെക്കാമെന്ന് പറയും. പിന്നെ ചിലപ്പോൾ അറിയില്ല, ഷെയ്ക്കൊക്കെ ഉണ്ടാവും വീഡിയോയിൽ. കാര്യം അറിയാതെ പെട്ടെന്ന് അവിടെ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് എടുക്കുന്നതായിരിക്കും. അങ്ങനെയല്ല, ഒന്ന് സ്റ്റേബിളായിട്ട് വെക്കും. ആദ്യം അവനെ വിളിക്കുമ്പോൾ ജസ്റ്റ് റെക്കോർഡിങ്ങിലായിരിക്കും. അപ്പം അതിനെ ക്ഷമിക്കണം കേട്ടോ. ആശി ഒരു ക്യാമറ കൂടി വെച്ചാലോ? അതുപോലെ ഏതായാലും നമ്മൾ സെറ്റാക്കിയല്ലേ, രണ്ട് സൈഡിൽ നിന്നും കിട്ടുമല്ലോടാ. ഇനിയിപ്പോൾ സേവ വന്നു കഴിഞ്ഞാലൊക്കെ പോരെ. റെക്കോർഡാണ് ഇവിടെ. മറ്റേതോ ഇതോടെ വെക്കേണ്ടി. ഇതിവിടെ നേരൊക്കെ നമ്മൾ സാധാ എടുക്കുന്ന പോലെ തന്നെ വെച്ചേക്കും. ആയാ റഷി? ഹായ് ഫ്രണ്ട്സ്. അപ്പം ഇന്നലെ നമ്മളൊരു പ്രാങ്ക് വീഡിയോ ആയിരുന്നു എടുത്തിരുന്നത്. ഹായ് ഫ്രണ്ട്സ്. അപ്പം ഇന്നലെ നമ്മളൊരു പ്രാങ്ക് വീഡിയോ ആയിരുന്നു ചെയ്തിരുന്നത്. എന്താടാ പറ്റിച്ചതാണ്, ജസ്റ്റ് ഒരു സാമ്പിൾ നോക്കിയതാണ്. ഈ സൈബന്റെ ബെറ്റ് നോക്കുന്നതാണ്. ഇതാണ് മറ്റെന്താ മണം ഉള്ളതിനെ കൊണ്ട് ചിലപ്പോ സൈബന്റെ അറിയില്ല. മണം ഹിമാലയന്റെ നോക്കാം. സൈബന്റെ ആക്ച്വലി നമ്മുടെ ഏതാന്ന് പറഞ്ഞത് സൈബാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു വർക്കൗട്ട് ആവുമോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. നമ്മൾ ആക്ച്വലി നെക്സ്റ്റ് എപ്പിസോഡിനുള്ള ഷൂട്ടിന് നിൽക്കുകയാണ്. അപ്പോൾ കുഴപ്പമില്ലല്ലോ, അതാണ് സെറ്റാവോ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഈ ലെൻസിലേക്ക് നോക്കണേ. ബബ്ലൊക്കെ തുപ്പ്. നമുക്ക് അടുത്ത ബബ്ലൊക്കെ തിന്നാം. തുപ്പ് ആയില്ലേ? റെക്കോർഡാ? ലെൻസിലേക്ക് നോക്കണം കേട്ടോ. ഇതിലേക്ക് അവര് ആയി പറഞ്ഞു. ആയി എന്ന് പറയും, സൗണ്ട് നോക്കട്ടെ. ഒച്ച പറയും, കുറച്ച് ഹായ്.
ഓക്കെ കേട്ടോ നോക്കുന്നു പെൻസിലേക്ക് നോക്കിയിട്ട് വർത്താനം പറഞ്ഞു കേട്ടോ. ശരിയല്ലേ ദേവാ? പെൻസിലേക്ക് നോക്കാം കേട്ടോ. തുടങ്ങല്ലേ? ഓക്കെ അല്ലേ? റെക്കോർഡ് ഓക്കെ ഓക്കെ സൈബ ഓക്കെ അല്ലേ? 1 2 3 ഹായ്. റെഡി 1 2 3 ഹായ്. അപ്പൊ ഇന്നലെ നമ്മളൊരു പ്രാങ്ക് വീഡിയോ ആയിരുന്നു ചെയ്തിരുന്നത്. ലെൻസിലേക്ക് നോക്ക്. ये सही बात है तो मुका जाएगी മതി മതി കടിച്ചു മതി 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 ജിക്ട് ഒരു കാര്യം പറഞ്ഞു. പറ്റിച്ചതാ വീഡിയോ എടുക്കട്ടിച്ച കണ്ട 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 പറ്റിച്ചതാ. തോക്ക് മണത്തോക്ക് എന്താണ് വേണം? എന്താ വേണം? ക്രീമിന്റെ വേണ? ഫേസ് വാഷ് അല്ലേ? അന്നെ പറ്റിച്ചതല്ല. അങ്ങനെ ആക്കരുത് കേട്ടോ. തുമ്മിയിട്ട് അങ്ങനെ ആക്കാൻ പാടില്ല കേട്ടോ. അപ്പൊ എന്തായാലും ആരും തുമ്മിയിട്ടൊന്നും മേത്താക്കാൻ പാടില്ല. തുമ്മുമ്പോ തൂവാലോണ്ട് പൊത്തി പിടിച്ചിട്ട് വേണം തുമ്മാൻ വേണ്ടിയിട്ട്. കൈകൊണ്ട് മാക്സിമം ആവാതിരിക്കും. കാര്യം ടച്ച് ചെയ്യുക എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട്. സോഷ്യൽ ഡിസ്റ്റൻസിങ് വേണം. എന്നാലും നമ്മളെ വീട്ടിൽ ആരെങ്കിലും ഒക്കെ തൊടുന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ പകരാൻ സാധ്യത ഉണ്ടാവും. അപ്പൊ എന്തായാലും മാസ്ക് ഒക്കെ ധരിച്ചിട്ട് എല്ലാവരും പുറത്തു പോവാ. സ്റ്റേ ഹോം, സ്റ്റേ സേഫ്, സ്റ്റേ ഹെൽത്തി. പറഞ്ഞെടുക്ക സൈബ. നമ്മൾ പുറത്തു പോകുമ്പോഴൊക്കെ എന്തിനാണ് നമ്മൾ മാസ്ക് ഇടേണ്ടത്? ഇപ്പം കൊറോണ ഉള്ളതിനെ കൊണ്ടല്ലേ? കൊറോണ ഉള്ളതിനെ കൊണ്ട് നമ്മൾ എപ്പോഴും മാസ്ക് ഇട്ടിട്ട് വേണം പുറത്തു പോകാൻ. പിന്നെന്തൊക്കെ ഉപയോഗിക്കാതിരിക്കുന്നുണ്ട്? എപ്പോഴും മാസ്ക് ഒക്കെ ഇട്ടിട്ട് വേണം പുറത്തു പോവാന്. സൈബ അപ്പൊ ഇനി നമുക്ക് കമന്റ് വായിക്കുന്ന പരിപാടിയാണ്. അപ്പൊ അതില് ഫസ്റ്റ് ലക്ഷ്മി ചേച്ചിന്റെ കമന്റ് ആട്ടോ. എന്താ അറിയോ? സൈബനെ എനിക്ക് തരുമെന്ന്. ലക്ഷ്മി ചേച്ചിക്ക് അന്നെ വേണമെന്ന്. കുന്താണ് തരില്ലല്ലേ? ജി ചണ്ടി മല്ലിപ്പന്നി ആശിന്നി അല്ലേ മോളല്ലേ? ഓക്കെ. അപ്പം ലക്ഷ്മി ചേച്ചിക്ക് ഒരു ഹായ് പറയും. ഇത് റാൻഡംലി നമ്മൾ എടുക്കുന്ന കമൻസ് ആണ്. അപ്പം നിങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കമൻറ്റ് ചെയ്യാം. ഓരോ ദിവസം നമ്മളിങ്ങനെ നോക്കി ജസ്റ്റ് റാൻഡം ആയിട്ട് എടുക്കുന്ന കുറച്ച് കമൻറ്റുകൾ, 2 കമൻറ്റുകളാണ് നമ്മൾ ഡെയിലി വായിക്കുന്നത്. അപ്പോൾ നിങ്ങളതൊക്കെ വരും അല്ലേ? അതേപോലെ തന്നെ അപ്പോൾ അടുത്ത കമൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എബിൻ ആൽബർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ചേട്ടൻ. എബിൻ ആൽബർട്ട് ചേട്ടൻ എന്താ പറയുക പറഞ്ഞത്? റോഷൻസ് വ്ളോഗ്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. അതായത് സൈബ വ്ളോഗ് ആയിട്ടുണ്ട് മൊത്തം. കാരണം ഫുള്ള് സൈബന്റെ കമന്റ് ആണ്. ഒരുപാട് ആൾക്കാരില്ല ഇന്നലത്തെ കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. സൈബ ആയിട്ട് അട്ടി 200 സംതിങ് കമന്റ് ഉണ്ട്. സോ താങ്ക് യു സോ മച്ച്. എല്ലാവരോടും താങ്ക്സ് പറയും. കമന്റ് ചെയ്ത് എല്ലാവരോടും താങ്ക്സ് പറയും. താങ്ക്സ്. ഓക്കെ. അപ്പോൾ നമുക്കിത് വായിക്കാം. റോഷൻസ് വ്ളോഗ് നമുക്ക് മറക്കാൻ പറ്റുമോ? താങ്ക് യു ബ്രോ. സൈബ ആൻഡ് റാഷി ഓൾ മേക്ക് ദി കംപ്ലീറ്റ് റോഷൻസ് വ്ളോഗ്. അതെ, നമ്മൾ 3 ആളാണ് റോഷൻസ് വ്ളോഗ് കംപ്ലീറ്റ് ആവാന്നാ പറഞ്ഞത്. അപ്പൊ എബിൻ ചേട്ടന് ഹായ് പറയും. യെസ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതെ, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തേക്കാം. എന്നാൽ മാത്രമേ നമ്മളെപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പം എല്ലാ ദിവസവും നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഓരോരോ ചെറിയ ചലഞ്ചുകളും ചെറിയ പ്രാങ്കുകളൊക്കെ ചെയ്യുന്നത്. അപ്പം എല്ലാവരും ചിലതൊന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ക്ഷമിക്കുക നമ്മളോട്. കാരണം എവറി ഡേ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഇന്ന ടൈമിംഗ് ഒന്നുമില്ല. ഉച്ചയ്ക്ക് ശേഷം എന്തായാലും വീഡിയോ വന്നിരിക്കും. നിങ്ങൾ നമ്മുടെ ചാനലിൽ കയറി കാണാം. അപ്പം എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണാൻ പറയും. സൈബ, നിങ്ങൾക്ക് എന്തെങ്കിലും ചലഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സൈബക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട്. സൈബിൻ്റെ ഇൻസ്റ്റാഗ്രാം പറഞ്ഞേ റോഷൻസ് വ്ളോഗും ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മൾ അറിയിക്കാണ്ടെങ്കിൽ അതിലറിയിക്കാം. പിന്നെ കമന്റും ആയിട്ട് രേഖപ്പെടുത്തട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണാതെ വരയ്ക്കും. ബൈ ബൈ.